ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തൃശ്ശൂരുകാരുടെ സ്വന്തം നെഹ്റു പാർക്ക്. തൃശ്ശൂരുകാരൊരാൾ പോലും നമ്മുടെ നെഹ്റു പാർക്കിൽ വരാത്തായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് കറങ്ങാൻ പോയ സമയത്ത് നമുക്കൊരാഗ്രഹം പാർക്കിലൊന്ന് പോകണമെന്ന്. കാരണം ഞാൻ ഈ പാർക്കിൽ വന്നിട്ട് ഏകദേശം ഒരു 15 വർഷങ്ങളായിട്ടുണ്ടാവും. അപ്പോൾ 15 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ എൻ്റെ മോളെയും കൊണ്ട് പാർക്കിലെത്തിയത്. അപ്പോൾ അവരൊന്ന് പാർക്ക് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം മുഴുവൻ പാർക്കിലാണ്. അപ്പോൾ നമ്മളോട് വരാനുള്ള മെയിൻ കാരണം നമ്മുടെ പാർക്കിൽ വാട്ടർ ഫൗണ്ടൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് വെള്ളം കൊണ്ടുള്ള ഫൗണ്ടൻ, അത് ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ ചെയ്തിട്ട് ഇവിടെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാനാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ആ കൂട്ടത്തിൽ ഇത് പാർക്ക് മൊത്തം ചുറ്റി നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്ത ആരെങ്കിലും അന്യ ജില്ലക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കാണാമെന്ന് വെച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ പാർക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ കാണുന്നതാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളാണ്. എൻട്രി ഫീസ് ഒന്നും തന്നെ ഇല്ല. പാർക്ക് 7:30 വരെയൊക്കെ ഇപ്പോൾ ഓപ്പണാണ്. അപ്പോൾ ഫീസും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് എപ്പോൾ വന്നാലും കയറാം. അപ്പോൾ പാർക്ക് രണ്ട് സൈഡും റോഡ് കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ടാണ് അറേഞ്ച് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ വലതുവശത്ത് കൂടെയാണ് പാർക്ക് ചുറ്റിക്കറങ്ങാൻ പോണേ. അപ്പോൾ സ്റ്റാർട്ടിങ് കയറുമ്പോൾ തന്നെ കളിക്കാനുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഏകദേശം തുരുമ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കയറുമ്പോൾ പേടിയായി, മഴയല്ലേ, ഇനി വല്ലതും പൊട്ടി വീഴുമെന്നുള്ള ഭയമൊക്കെ ഉണ്ടായിരുന്നു. തുരുമ്പൊക്കെ ആയിട്ടുണ്ട്. മെയിൻ്റനൻസിൻ്റെ കുറച്ച് അഭാവം കൊണ്ട് തുരുമ്പുകളൊക്കെ കയറിയത് എല്ലാത്തിനും തുരുമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് നടന്ന് സൊറ പറഞ്ഞ് വരാൻ പറ്റിയൊരു അപ്പിയറൻസാണ് നമ്മുടെ പാർക്ക് സെറ്റ് ചെയ്തേക്കണേ. പൂന്തോട്ടം കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗാർഡനിങ്ങും അതൊക്കെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബുഷൊക്കെ വെട്ടി നല്ല വൃത്തിയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഫാമിലി ആയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അതേ എൻ്റെ മോളും വൈഫാണ് ഈ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വെള്ളച്ചാട്ടം കാണണം. ഏത് തൃശ്ശൂർ പാർക്കിലെ വെള്ളച്ചാട്ടം കാണണം. അങ്ങനെ നമ്മൾ കറങ്ങി നടന്ന് ഇച്ചുവിന് ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കൊണ്ടെന്ന് വെച്ചു. നമ്മളപ്പോൾ തൂമാനം വാട്ടർഫോൾസിൽ പോയിട്ട് വരുന്ന വഴിയാണ്. അവിടെ ഞങ്ങളൊരു വൈകിട്ട് പോയി. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അത്രയല്ലേ കാണാനുള്ളൂ. എന്നാൽ ഞങ്ങൾ പറഞ്ഞു എന്നാൽ നമുക്ക് പാർക്ക് കൂടി കയറിയിട്ട് പോവാടി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകൾ കണ്ട് ഇതാണ് നമ്മുടെ പാർക്കിൻ്റെ വഴികൾ. അപ്പം നല്ല അടിപൊളിയായിട്ട് അത് വെച്ചാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അതായത് മറ്റുള്ള അവിടുത്തെ കളിക്കുന്ന ടോയ്സും കാര്യങ്ങളൊക്കെ ഇച്ചിരി പ്രശ്നമാണെങ്കിലും ബുഷും കാര്യങ്ങളൊക്കെ വെട്ടി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഗാർഡനിങ് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ആനേനെ ഫോക്കസ് ചെയ്താണ് പോണത്. എൻ്റെ മോളുടെ ഇഷ്ടം മൃഗമാണ് ആന. ആനേനെ കണ്ടവൾ നാനാന്ന് പറയും. അപ്പോൾ ആനേനെ കണ്ടിട്ട് എനിക്ക് ആനയായിട്ട് തോന്നിയില്ല. പോത്തിൻ്റെ ഒരു ഷേപ്പും ആനയുടെ തലയും കൊടുത്ത പോലെ തോന്നിയ ഒരു ഫിനിഷിങ് ഇല്ലാത്തൊരു വർക്കാണ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ വൈകുന്നേരം നോക്കിയപ്പോൾ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ലൈറ്റൊന്നും കത്തുന്നില്ല. അപ്പോൾ ആന ഇരിക്കുന്നതിൻ്റെ വലതുവശത്തെ സ്റ്റെപ്പ് കയറുമ്പോഴാണ് വാട്ടർ ഫൗണ്ടൻ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ നടന്നു വരുമ്പോൾ ആനേനെ നോക്കി വന്നാൽ മതി. വഴി ആദ്യമായിട്ട് വരുന്നവർക്ക് വഴിയൊന്ന് ഡൗട്ട് വരും എവിടെയാണ് നടക്കുന്നതെന്ന്. അപ്പോൾ ആനേനെ ഫോക്കസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആനയുടെ വലതുവശത്തായിട്ടാണ് വാട്ടർ ഫൗണ്ടൻ. അപ്പോൾ ഇതാണ് അവിടുത്തെ സെറ്റപ്പ്. ഇതിൻ്റെ ഉള്ളിലാണ് ഈ വെള്ളച്ചാട്ടം നടക്കുന്നത്. അപ്പോൾ സമയം 7 മണിയാണ് ടൈം. 7 മണി മുതൽ 7:30 വരെയാണ്. അങ്ങനെ കൃത്യം 7 മണിക്ക് വെള്ളച്ചാട്ടമല്ല വാട്ടർ ഫൗണ്ടൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ നിന്ന് 10 മിനിറ്റാണ് ഷോ ഉണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ വന്നതിന് ശേഷം ആൾക്കാരും വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യും. ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ കറക്റ്റ് 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു, 7:10 അവസാനിച്ചു. അടിപൊളിയാണ്, കാണാൻ രസമുണ്ട്. എനിക്ക് കുറച്ച് ലൈറ്റ് കുറവ് പോലെ തോന്നി. കുറച്ചും കൂടെ ലൈറ്റ്സ് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു ഇമ്പം എനിക്കുണ്ടാവും എന്ന് തോന്നി. കാരണം ലൈറ്റ്സിൻ്റെ ഒരു അഭാവം അവിടെ ഉണ്ട്. സംഭവം കൊള്ളാം. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കണ്ട് പോകാനായിട്ട് അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ വാട്ടർ ഫൗണ്ടൻ കണ്ടോളൂ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ നെഹ്റു പാർക്കിലെ വാട്ടർ ഫൗണ്ടൻ കാണുന്നതിന് കൂടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ.